ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പെൻഷൻ വിഹിതത്തിലെ കുടിശ്ശിക തുക ബാങ്ക് അടച്ചു തീർക്കാത്തതിനാൽ നിശ്ചിത നിരക്കിൽ പെൻഷൻ ലഭിക്കുന്നില്ലെന്ന പരാതിയുമായി മുൻ ജീവനക്കാർ രംഗത്ത്. അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് സർവീസ് ഹരണ ബാങ്കിലെ മുൻ ജീവനക്കാരാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെയും ഹൈക്കോടതിയെയും സമീപിച്ചിട്ടുണ്ടെന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. പെൻഷൻ വിഹിതത്തിലെ കുടിശ്ശിക തുക അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് അടച്ചു തീർക്കാത്തതിനാൽ നിശ്ചിത നിരക്കിൽ പെൻഷൻ ലഭിക്കുന്നില്ലെന്നാരോപിച്ചാണ് മുൻ ജീവനക്കാർ പരാതിയുമായി രംഗത്തെത്തിയത്. ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർ സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ച് അധികൃതർ കുടിശ്ശിക തുക അടയ്ക്കാൻ സ്ഥാപനത്തിന് നിർദ്ദേശം നൽകിയിരുന്നുവെന്നും മുൻ ജീവനക്കാർ പറയുന്നു. ആ പെൻഷൻ ലഭിക്കാനുള്ള തടസ്സം എന്ന് പറയുന്നത് ഇതിനകത്ത് പെൻഷൻ ബോർഡിലേക്ക് EPF നിന്ന് പെൻഷൻ ബോർഡിലേക്ക് മാറിയ സമയത്ത് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ട പൈസ അതിനകത്തുള്ള വേണ്ട കുടിശ്ശിക വന്ന പൈസ അടക്കാത്തതുകൊണ്ടാണ്. അതടക്കാൻ വേണ്ടിയിട്ട് ബാങ്കാണ് അടക്കേണ്ടത്. അത് ഗവൺമെൻറ് ഓർഡർ ആക്കിയിട്ടുണ്ട്. ജോയിൻറ്റ് രജിസ്ട്രാർ കണ്ണൂർ ജോയിൻറ്റ് രജിസ്ട്രാർ ഓർഡർ ആക്കിയിട്ടുണ്ട്. സംസ്ഥാന രജിസ്ട്രാർ ഓർഡർ ആക്കിയിട്ടുണ്ട്. സംസ്ഥാന വകുപ്പ് മന്ത്രി സഹകരണ വകുപ്പ് മന്ത്രി ഓർഡർ ആക്കിയിട്ടുണ്ട്. ഈ ഓർഡറെല്ലാം ധിക്കരിച്ചുകൊണ്ട് ഈ പൈസ അടക്കാതിരിക്കുകയാണ് ബാങ്ക് ചെയ്യുന്നത്. എനിക്കന്നേരം 1.5 വർഷമായിട്ട് പെൻഷൻ കിട്ടാതിരുന്നത് ഞാൻ ബാങ്കിനെ സമീപിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ ബാങ്ക് പിന്നെ പെൻഷൻ ഫണ്ടിലേക്ക് കുടിശ്ശിക അടക്കാനുണ്ടല്ലോ. ഞാൻ പറഞ്ഞ കുടിശ്ശിക അടക്കാനുണ്ടെങ്കിൽ എനിക്ക് നോട്ടീസ് തരികയും ഞാനത് അടക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെങ്കിൽ ഞാൻ അടക്കുകയും ചെയ്യും. പക്ഷേ ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു ഡിമാൻഡ് നോട്ടീസ് തന്നിട്ടില്ല. എന്നിട്ട് അവരോട് അന്വേഷിക്കുമ്പോൾ അത് ബാങ്കിന് അവർ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ആ അടക്കണ്ടെങ്കിൽ ബാങ്കിന് അതിൻ്റെ കൂടെ ഒരു കവറിംഗ് ലെറ്റർ വെച്ചിട്ട് എനിക്ക് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അടക്കാം. മറ്റ് ബാങ്കിന് വന്ന ഒരു നോട്ടീസ് എനിക്ക് പൈസ അടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ എനിക്ക് മിനിമം പെൻഷൻ ഇങ്ങനെ അനുഭവിച്ചിരുന്നു രണ്ടാമത് ആപ്ലിക്കേഷൻ കൊടുത്തതിൻ്റെ ഫലമായിട്ട് 1.5 വർഷം കഴിഞ്ഞാൽ പെൻഷൻ കിട്ടിയത്. ഇന്ന് വരെ എനിക്ക് പിന്നെ പെൻഷൻ ബോർഡിലേക്ക് പൈസ അടക്കണമെന്ന് പറഞ്ഞിട്ട് ബാങ്കോ അല്ലെങ്കിൽ മറ്റധികാരികളോ നോട്ടീസ് തന്നിട്ടില്ല. പക്ഷേ പെൻഷൻ കുറവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ജോയിൻറ്റ് രജിസ്ട്രാർക്ക് പരാതി കൊടുത്തതിന് ശേഷമാണ് ജോയിൻറ്റ് രജിസ്ട്രാർ പറഞ്ഞത് ബാങ്ക് അടക്കാനുണ്ട്, അതുകൊണ്ട് ബാങ്കിനോട് ഉത്തരവിടുന്നു എന്നിട്ട് നമുക്കെല്ലാം ഓർഡർ വന്നു. എന്നാൽ ഇതനുസരിച്ച് ബാങ്കിന്റെ ഭാഗത്തുനിന്നും നടപടിയും ഒന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ മുൻ ജീവനക്കാരുടെ പരാതിയുടെ വെളിച്ചത്തിൽ റവന്യൂ വകുപ്പ് അധികൃതർ കഴിഞ്ഞ ദിവസം സ്ഥാപനത്തിൽ എത്തിയിരുന്നതായി അറിയുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനും റവന്യൂ റിക്കവറിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലും അപ്പീൽ നൽകിയിട്ടുണ്ടെന്നും ഗവൺമെന്റിന്റെ തീരുമാനം വരുന്ന മുറയ്ക്ക് തുടർ നടപടി സ്വീകരിക്കുമെന്നുമാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. മാത്രമല്ല റവന്യൂ റിക്കവറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതിയിലും അപ്പീൽ ഫയൽ ചെയ്യാൻ വേണ്ടി വക്കീലിനെ ഏൽപ്പിച്ചിട്ട് അടുത്ത ദിവസം ഇന്ന് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും. ഗവൺമെൻറ് തീരുമാനം വരുന്ന ഉറക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ തീരുമാനം അനുസരിച്ചിട്ട് ബാങ്ക് മുന്നോട്ട് പോകും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.